ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോളാർവൈറ്റ് സിക്ലിനെ കുറിച്ചുള്ള വിശേഷമാണ്. അപ്പോൾ എല്ലാവരും അതിന് അക്വേറിയങ്ങളിലൊക്കെ ഇട്ട് നല്ല രീതിയിൽ അത് ബ്രീഡ് ആവുന്ന ഒരു ഫിഷാണ്. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മളെ കൊമേഴ്സ്യലായിട്ടുള്ള അതിൻ്റെ പ്രൊഡക്ഷൻ എന്ന് നിങ്ങൾക്ക് അതിൻ്റെ വിശേഷങ്ങളെക്കുറിച്ചിട്ടുള്ള കാണിക്കാനായിട്ടാണ്. നമ്മൾ കൊമേഴ്സ്യൽ പ്രൊഡക്ഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ടും പറയേണ്ടതെന്ന് പറഞ്ഞാൽ അതിൻ്റെ പെയർ സെലക്ഷൻ തന്നെ. അതെന്ന് പറഞ്ഞാൽ ഒരേ ബാച്ചിലുള്ള ഫിഷസിൽ ഏറ്റവും വലിപ്പം ഉള്ള ഒരെണ്ണവും അതുപോലെ തന്നെ അതായത് ഒരേ ബാച്ചിലുള്ളത് ഏറ്റവും വലിപ്പമുള്ള ഒരെണ്ണവും ഏറ്റവും ചെറുതുമായിട്ടുള്ള ഫിഷസിനെ ആണെങ്കിൽ അത് 90% ആ ഒരു ഫിഷ് എന്ന് പറയുന്നത് അതിൻ്റെ പെയർ തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഞങ്ങളുടെ ആ പെയറിനെയൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമേ. വേണ്ടേ, അത് ഫീമെയിലാണ്, ചെറുതാണ്. മെയിൽ ഇതാണ്ട് ഇവിടെ ഒളിച്ച് നിൽപ്പുണ്ട്, കണ്ടോ ആ വലിപ്പ വ്യത്യാസം കണ്ടല്ലോ. അപ്പോൾ ഇവർ ആണെങ്കിൽ വേണ്ട മുട്ടയൊക്കെ ഇട്ടിട്ട് റെഗുലർ സ്റ്റേജായിട്ട് നിൽക്കുക. വേണ്ട മുട്ട വേണ്ട മൂലയ്ക്കിരിക്കുന്നത്. അതുപോലെ തന്നെ വേണ്ട ഈ ഒരു ടാങ്കിലും ഉണ്ട്. ഇതും റെഗുലർ സ്റ്റേജായ മുട്ടയാണ് വേണ്ടേ. അതുപോലെ തന്നെ കുറച്ച് വളർന്നത് വേണ്ട ഈ ഒരു ടാങ്കിൽ കിടപ്പുണ്ട്. കണ്ടോ കുഞ്ഞുങ്ങൾ, ഏകദേശം ഒരു കുറച്ച് വളർന്ന് ഏകദേശം വേണ്ട ഈ കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു വലിപ്പം ആകുമ്പോഴത്തേക്ക് നമ്മൾ ഈ പേരൻസിനെ ഇതിൽ നിന്ന് മാറ്റും, വേറൊരു ടാങ്കിലാക്കും. പിന്നെ അത് ഒരു 10 ദിവസം കഴിയുമ്പോഴത്തേക്ക് അവർ വീണ്ടും മുട്ടയിടാം. ഈ ഏകദേശം ഈ ഒരു സ്റ്റേജ് എത്തുമ്പോഴത്തേക്ക് കുഞ്ഞുങ്ങൾ ഈ ഒരു സ്റ്റേജ് ആകുമ്പോഴത്തേക്ക് നമ്മൾ കുളത്തിലിറക്കും, കുഞ്ഞുങ്ങളെ കുളത്തിലിറക്കും ഒരു 3 ആഴ്ച കഴിയുമ്പോഴത്തേക്ക്. നമ്മളെ ഇവിടുത്തെ പേറുകളാണ്. ഞങ്ങൾ ഒരുപാടൊന്നും വിട്ടിട്ടില്ല, ഏകദേശം ഒരു 10 പേരൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇത് ബൾക്കായിട്ട് കുഞ്ഞുങ്ങളായിക്കൊള്ളും. ഇതിനിടയ്ക്കൊക്കെ ഒളിച്ച് നിൽപ്പുണ്ട്, ഫിൽറ്ററിൻ്റെ ഇടയ്ക്ക്.